എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകണ്ഠൻ നായർ, ന്യൂട്രോ അക്യൂ ആൻഡ് ഹോളിസ്റ്റിക് ഹെൽത്ത് ഹബ്ബ്, ട്രിവാൻഡ്രം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോമൺ കഫ് അല്ലെങ്കിൽ ചുമ എങ്ങനെയൊക്കെയാണ് നമുക്ക് നിവർത്തിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വിഷമം സ്ഥിതി ഒഴിവാക്കാൻ പറ്റുന്നത്, അതിനെ കുറയ്ക്കാൻ പറ്റുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്തത് മാസ്റ്റർ തുങ് അക്യുപഞ്ചറിൻ്റെ ഒരു സ്പെഷ്യൽ 3 പോയിന്റ്സ് ആണ് അന്ന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാർ കോൺടാക്ട് ചെയ്തിരുന്നു, മാസ്റ്റർ തുങ് അക്യുപഞ്ചർ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. സാരമില്ല, നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കത് പഠിക്കാമെന്നുള്ള കാര്യമേ ഉള്ളൂ. വളരെ എഫക്റ്റീവാണ്, വളരെ എളുപ്പമാണ്, ഒക്കെയാണ്. നമുക്കത് പഠിക്കാമെന്നുള്ളതേ ഉള്ളൂ. ആ വിഷയം വേറെ. അപ്പോൾ അതവിടെ നിന്നോട്ടെ. അപ്പോൾ ഇത്തവണ ചിലർ ആവശ്യപ്പെട്ടിരുന്നത് ഇതാണ്, അവർക്ക് ആ തുങ് അക്യുപഞ്ചർ അറിയില്ല. അപ്പോൾ കുറച്ചുകൂടെ ലളിതമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു വീഡിയോ ഇട്ടാൽ നന്നായിരിക്കും എന്നൊരു സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ വളരെ ലളിതമായിട്ട് അത് സുജോക്കിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള 1-2 മാർഗങ്ങൾ നമുക്ക് ചുമ മാറ്റാൻ വേണ്ടിയിട്ടുള്ള. ചുമ പല വിധത്തിലാണ്. നമ്മൾ പറയുന്ന പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറയാം, ഡ്രൈ കഫ് പറയാം, പാരോക്സിസ്മൽ കഫ് എന്ന് പറയാം, ശ്വാസം മുട്ടലുണ്ടാക്കുന്ന കഫ്. അപ്പോൾ ഇത്തരത്തിൽ പല വിധത്തിലാണ്. അപ്പോൾ നമുക്കത് പൊതുവിലെ നമ്മൾ സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ നമുക്കറിയാം, സുജോക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏരിയ ഞാനിപ്പം ഈ മഷി കൊണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഏരിയ ആണ് നമ്മൾ ലങ്സിൻ്റെ പോയിൻ്റായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇത് ഇപ്പം ഞാൻ ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ ഇതെൻ്റെ ലെഫ്റ്റ് ലങ്, ഇതെൻ്റെ റൈറ്റ് ലങ്. ഓക്കെ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇവിടെ മുഴുവനും സ്റ്റിമുലേഷൻ കൊടുക്കാം. ആ സ്റ്റിമുലേഷൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ നമുക്ക് മോക്സ ഉപയോഗിച്ചിട്ട് ഹീറ്റ് ചെയ്യാം. ഡ്രൈ കഫ് ആണെങ്കിൽ വേണമെന്നില്ല, അല്ല പ്രൊഡക്റ്റീവ് കഫ് ആണെങ്കിൽ അല്ലെങ്കിൽ പാരോക്സിസ്മൽ കഫ് ആണെങ്കിൽ നമുക്കിവിടെ ഇത്രയും ഭാഗം ഹീറ്റ് ചെയ്യാം. ഹീറ്റ് ചെയ്യുന്നതിന് നമുക്ക് 1-2 ഉപകരണങ്ങൾ ഉപയോഗിക്കാം. ഞാൻ അതിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കുന്ന ചില ഉപകരണങ്ങൾ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് ഇത് കൈയുടെ ഒരു മോഡലാണ്. ഈ സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ ഞാൻ സ്റ്റിക്ക് മോക്സ വച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു സ്റ്റാർ മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. ഇതിനെ ക്ലസ്റ്റർ മാഗ്നറ്റ് എന്ന് പറയും. ഇപ്പുറത്ത് ഈ കാണുന്നത് ക്ലസ്റ്റർ മാഗ്നറ്റ് എന്ന് പറയും. ഇത് സ്റ്റാർ മാഗ്നറ്റിൻ്റെ ഒരു കൂട്ടം. ഇത് നിങ്ങൾക്കറിയാം, സ്മോക്ക്ലെസ് മോക്സ എന്ന് പറയുന്നതാണ്. ഈ കാണുന്ന ഈ വെളുത്ത നിറത്തിൽ ഈ കാണുന്നത് ഒരു പീസ് ചെറിയ വെളുത്തുള്ളിയാണ്. ഇത് വെളുത്തുള്ളിയിൽ ഞാൻ ഒരു സ്റ്റാർ മാഗ്നറ്റ് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഉപയോഗിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതറിയാം, നിങ്ങൾക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന പ്രോബാണ്, ഡയഗ്നോസ്റ്റിക് പ്രോബ് എന്ന് പറയുന്നത്. ഇത് ഫോർസെപ്സ് ആണ്. ഇതൊരു നമ്മൾ ഹെയർ ഡ്രയറാണ്. ഇതെല്ലാം നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ഇതിനകത്ത് നമുക്ക് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ 2-3 മാർഗ്ഗങ്ങൾ നമുക്കിന്ന് ഈ വീഡിയോയിൽ കൂടെ കാണാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ കാണിച്ചു, ഈ കയ്യിൽ ഇതാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ ലങ്സിൻ്റെ ഭാഗം. ഇവിടെ നമുക്ക് കൈ കൊണ്ട് നമുക്ക് സ്റ്റിമുലേഷൻ കൊടുത്തിട്ട് ഈ ഭാഗത്ത് നമുക്ക് വെളുത്തുള്ളിയുടെ എസൻസ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കർപ്പൂര തൈലം നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് ജലദോഷത്തിനൊക്കെ വളരെയധികം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഉപയോഗിക്കാം. ഈ രീതിയിൽ നമുക്ക് സ്റ്റിക്ക് മോക്സ കയ്യിലുണ്ടെങ്കിൽ സ്റ്റിക്ക് മോക്സ ഉപയോഗിച്ചിട്ട് ഇത് കത്തിക്കുക. ഇത് കത്തിച്ച് കൊടുത്തിട്ട് ഇത് മാറ്റുക. ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ മാറ്റി വീണ്ടും വയ്ക്കണം. ആ കൈയുടെ ഭാഗത്ത് സഫീഷ്യൻ്റ് ആയിട്ട് ഹീറ്റ് കിട്ടുന്നത് വരെ. ഇത് കിട്ടിക്കഴിഞ്ഞിരുന്നാൽ ഈ റെഡ് കളർ കാണാമല്ലോ, ഈ റെഡ് കളർ കാണുന്നത് വരയ്ക്കും ഇത് കത്തിത്തീരുമ്പോൾ പിന്നെ നമുക്ക് കൈ കൊണ്ട് എടുക്കാനായിട്ട് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫോർസെപ്സ് ഉപയോഗിച്ചിട്ട് മെല്ലെ ഇങ്ങനെ ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് പതുക്കെ ഇതിനെ വലിച്ചെടുക്കും. കണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമ്മുടെ കൈക്ക് കുഴപ്പം വരാതിരിക്കും, അവരുടെ ഇതിനും കുഴപ്പം വരാതിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മോക്സ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം ഒരു തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്. അതല്ലെങ്കിൽ ഇത് നമുക്കറിയാം, സ്മോക്ക്ലെസ് മോക്സ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് ഈ ഭാഗം നന്നായിട്ട് കത്തിക്കുക. അതിൻ്റെ ഒരു ഭാഗം, 2 ഭാഗമുണ്ട്, ഏതെങ്കിലും ഒരു ഭാഗം നന്നായിട്ട് കത്തിച്ചിട്ട് അത് കനലാകുമ്പോഴത്തേക്കും നമ്മൾ അത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിരുന്നാൽ
ഇതിപ്പോൾ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ കൈയാണെങ്കിൽ ഈ കൈ ഇത് ഇങ്ങനെ പിടിച്ചു വയ്ക്കണം, ഇങ്ങനെ പിടിച്ചു വയ്ക്കണം. ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ മോക്സ ഈ ലങ്സിൻ്റെ ഈ ഏരിയയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ചൂട് കൊടുക്കുക. സാധാരണഗതിയിൽ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഉദാഹരണത്തിന് ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഇവിടെ നമുക്ക് സ്കിന്നിൽ ഹീറ്റ് തോന്നുന്നതെങ്കിൽ അപ്പോൾ അവർ കൈയെടുക്കും, നമ്മളും പതുക്കെ കൈയെടുക്കുക. വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു 4-5 പ്രാവശ്യം ആകുമ്പോഴത്തേക്കും 2 മിനിറ്റ് എന്നുള്ളതിൻ്റെ സമയപരിധി കുറഞ്ഞിട്ട് ഒരു 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ ഹീറ്റ് ആവും. അപ്പോഴത്തേക്ക് അവർ കൈയെടുക്കും, നമ്മളും കൈയെടുക്കുക. വീണ്ടും അതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ എപ്പോഴാണോ ഇവിടെ സ്കിന്നിൻ്റെ അടുക്കോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും അവർ കൈയെടുക്കുന്നത്, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ അടുക്കോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് തന്നെ ആ ചൂട് നന്നായിട്ട് അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ പിന്നെ അത് മതിയാക്കാം. ഇത് റിപ്പീറ്റേഷനിൽ നമ്മൾ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. കൈ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ചെയ്യണം. കൈ ഒരിക്കലും ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചെയ്യരുത്. കാരണം ഇതിലുള്ള കനൽ ചിലപ്പോൾ അടർന്ന് കയ്യിലേക്ക് വീഴുന്നിട്ട് കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഞാൻ പറയുന്ന ഡ്രൈ കഫിന് കൊടുക്കണ്ട. ഡ്രൈ കഫിന് ഇത് കൊടുത്തു കഴിഞ്ഞിരുന്നാൽ നല്ലതല്ല. പ്രൊഡക്റ്റീവ് കഫിന്, കഫം ഉള്ള ചുമയ്ക്ക് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ വരുന്ന ചുമയ്ക്ക് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നന്നായിട്ട് കൈകൊണ്ട് മസാജ് ചെയ്യുക. അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റിക്ക് മോക്സ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് പറയുന്ന സ്മോക്ക്ലെസ് മോക്സ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് ഉപയോഗിക്കുന്ന രീതി നമുക്കിപ്പോൾ അറിയാം. ഇനിയൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു സ്പെഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഈ ശ്വാസം മുട്ടൽ വരുന്ന ചുമയ്ക്കാണെങ്കിൽ നമ്മുടെ ഈ വിരലിൻ്റെ തമ്പിൻ്റെ താഴെ നിങ്ങൾക്ക് കുരുമുളക് ഉപയോഗിക്കാം, അതുമാതിരിയുള്ള വെളുത്തുള്ളി ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മാഗ്നറ്റ് നമുക്ക് ഇവിടെ ഫിക്സ് ചെയ്യാം. ഇവിടെ ഈ രീതിയിൽ നമുക്കിത് ഫിക്സ് ചെയ്തിട്ട് വിടാം നഖത്തിൻ്റെ താഴെ. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് സ്റ്റാർ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലസ്റ്റർ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്തു. ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞു ഒരു വെളുത്തുള്ളിയിൽ ഞാൻ സ്റ്റാർ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവൻ നിങ്ങൾക്ക് അത് മോക്സ് ഉപയോഗിച്ചിട്ടും ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബിയോൾ മാഗ്നറ്റ് ഉപയോഗിക്കാം. ബിയോൾ മാഗ്നറ്റിൽ നമ്മൾ കാണുന്ന ഭാഗം വൈറ്റ് ആയിരിക്കണം. അതായത് ടോണിഫിക്കേഷൻ മെത്തേഡിൽ നമുക്കത് ചെയ്യാൻ പറ്റും. കാരണം ലങ്സിൻ്റെ എഫിഷ്യൻസി കുറയുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ശ്വാസം മുട്ടൽ വരുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളിയിൽ ഇത് ഫിക്സ് ചെയ്യുക. നഖത്തിൻ്റെ നേരെ താഴെ ഇതിനെ ഉറപ്പിക്കുക. ഓക്കെ, കണ്ടോ? ഈ രീതിയിൽ നമുക്കിത് ഉറപ്പിച്ചിട്ട് നമുക്കത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ 2 മെത്തേഡ് നമ്മൾ കണ്ടു. ഒന്ന്, ആ ഭാഗത്ത് സ്റ്റിമുലേഷൻ കൊടുക്കുക, കൈകൊണ്ട് വിരലുകൊണ്ട് തന്നെയുള്ള ഒരു സ്റ്റിമുലേഷൻ കൊടുക്കുക. രണ്ടാമത്തത്, ആ ഭാഗങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് ലീനിയർ ആയിട്ടുള്ള ക്ലസ്റ്റർ മാഗ്നറ്റ്, നീണ്ട ക്ലസ്റ്റർ മാഗ്നറ്റ് ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു. ബാർ മാഗ്നറ്റ് അല്ലെങ്കിൽ സ്റ്റിക്ക് മാഗ്നറ്റ് ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു. ഇത് രണ്ടും നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് നമുക്ക് നഖത്തിൻ്റെ താഴെ, പെരുവിരലിൻ്റെ നഖത്തിൻ്റെ താഴെ, തമ്പിൻ്റെ നഖത്തിൻ്റെ താഴെ ഈ തരത്തിലുള്ള ക്ലസ്റ്റർ മാഗ്നറ്റ് നമുക്ക് ഉപയോഗിക്കാം. വെളുത്തുള്ളി നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ സ്റ്റിക്ക് മോക്സ ഉപയോഗിക്കാം. അതുപോലെ സ്റ്റിക്ക് മോക്സ ഉപയോഗിക്കുന്നത് പോലെ സ്റ്റിക്ക് മോക്സ കയ്യിലില്ലെങ്കിൽ ഇവിടെ ഒരു ഹീറ്റ് കിട്ടാൻ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് ഇവിടെ ഈ പറഞ്ഞ പോലെ കർപ്പൂര തൈലമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് അവിടെ ഞാൻ ഈ ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് ഹീറ്റ് കൊടുക്കും. ഹെയർ ഡ്രയർ ഉപയോഗിച്ചാൽ ഇവിടെ നല്ല ഹീറ്റ് കിട്ടും. ഓക്കെ, ആ ഹീറ്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് പിന്നെ കുരുമുളക് വയ്ക്കുക, തുളസിയുടെ ഇല വയ്ക്കുക, ഞവരയുടെ ഇല വയ്ക്കുക, പനിക്കൂർക്കയുടെ ഇല വയ്ക്കുക, അങ്ങനെ ഏത് വിധത്തിലും നമുക്ക് നമ്മുടെ നോളജിനെ അത് ഉപയോഗിക്കുക. അതിന് നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ ഒരു എക്സ്പെർട്ടൈസേഷൻ, നമ്മുടെ ഒരു പ്രൊഫഷ്യൻസി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇൻ കേസ് നമ്മൾ ഇവിടെ വെളുത്തുള്ളി ഉപയോഗിച്ചിട്ട് ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് വെളുത്തുള്ളി നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വയ്ക്കുക. ഇതിൻ്റെ പുറത്ത് ഇവിടെ ഒരു ഹോൾ ഇടണം. ഇതിൻ്റെ പുറത്തൊരു ഹോൾ ഇടണം.
നടുക്ക് സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ടിട്ട് അവിടെ നമ്മൾ പിന്നെ മോക്സ ഫിക്സ് ചെയ്യാം. ഒരു സെക്കൻഡ്. ഇപ്പം മോക്സ ഫിക്സ് ചെയ്തിട്ട് വെളുത്തുള്ളി വെച്ചിട്ട് മോക്സ അതിൻ്റെ അപ്പുറത്ത് ഫിക്സ് ചെയ്യാം. അതിന് ഹീറ്റ് കൊടുക്കുക. ഈ മോക്സയുടെ അടിഭാഗത്ത് ഒരു ഹോൾ ഉണ്ടാവും. ഇതുപോലൊരു ഹോള് നമ്മൾ ഈ വെളുത്തുള്ളി കട്ട് ചെയ്ത് ഇതേപോലെ ഇങ്ങനെ പിന്നെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ എടുത്തിട്ട് അതിൽ സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ടേക്കുക. ഇതിൽ വയ്ക്കുന്ന വേറെ പിന്നെ കുറച്ചുകൂടെ ചെറിയ നമ്മൾ സാമ്പ്രാണിത്തിരി പോലത്തെ ചെറിയ മോക്സ വേറെ കിട്ടും. നമുക്ക് കയ്യിലെന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒരു സ്പെഷ്യൽ പോയിന്റും കൂടെ പറയാം. നമ്മുടെ തമ്പിൻ്റെ ഇൻഡെക്സ് ഫിംഗറിൻ്റെ സൈഡിലേക്ക്, അതായത് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിരുന്നാൽ ഇവിടുന്ന് ഇൻഡെക്സ് ഫിംഗറിൻ്റെ ഈ സൈഡിലേക്ക് വരുന്നതിൽ കൈയുടെ പുറകു വശത്ത് ആ ആദ്യത്തെ നക്കിളുണ്ടല്ലോ, ആ ആദ്യത്തെ നക്കിളിൻ്റെ അവിടെ ആ വരയുണ്ടല്ലോ, അതിനാണ് നമ്മൾ നക്കിളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് ഫലഞ്ച് അതിൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ കാണാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, ആ ജോയിൻറ്റിൻ്റെ അവിടെ നഖത്തിൻ്റെ താഴെ ഇൻഡെക്സ് ഫിംഗറിൻ്റെ സൈഡിൽ, ഓക്കെ, ഇൻഡെക്സ് ഫിംഗറിൻ്റെ സൈഡിൽ നഖത്തിൻ്റെ താഴെ ഈ ലൈനിൽ ഈ ജോയിൻറ്റിൻ്റെ ഇവിടെ നിങ്ങൾ ഒരു സ്റ്റാർ മാഗ്നറ്റ് വയ്ക്കുക. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചുമയെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും ഡ്രൈ കഫിന് അതുപോലെ ശ്വാസം മുട്ടൽ വരുന്ന ഇതിന് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മസാജൊക്കെ ചെയ്യണം. ഇതാണ്ട ഈ രീതിയിൽ വയ്ക്കുക. അഥവാ മാഗ്നറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പയർ ഉപയോഗിക്കാം, കുരുമുളക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് സ്പീഡായിട്ട് പറയാം. സ്റ്റാൻഡേർഡ് കറസ്പോണ്ടൻസ് സിസ്റ്റത്തിൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാം, ഹീറ്റ് കൊടുക്കാം. ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്ക് മോക്സ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്മോക്ക്ലെസ് മോക്സ ഉപയോഗിച്ചിട്ട് ഇവിടെ ഹീറ്റ് കൊടുക്കാം. അതല്ലെങ്കിൽ ഹെയർ ഡ്രയർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഹീറ്റ് കൊടുക്കാം. അതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഭാഗത്ത് ചുമയുമായിട്ട് ബന്ധപ്പെടുന്ന എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് കടുകിൻ്റെ പേസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഞവര ഇലയുടെ പേസ്റ്റ് ഇവിടെ ഉപയോഗിക്കാം, തുളസി ഇല നിങ്ങൾക്ക് ഉപയോഗിക്കാം, കർപ്പൂരാതി തൈലം നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ ഹീറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിരുന്നാൽ കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും. ഓക്കെ, അപ്പോൾ മസാജ് ചെയ്യാം, ഹീറ്റ് കൊടുക്കാം, ഓയിൽ ഉപയോഗിക്കാം, ഒക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടത് നഖത്തിൻ്റെ നേരെ താഴെ വെളുത്തുള്ളി ഉപയോഗിച്ചിട്ട് നമുക്ക് ഹീറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ വെളുത്തുള്ളി അതിൻ്റെ കൂടെ സ്റ്റാർ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ട് പേസ്റ്റ് ഇത് ചെയ്യാം, സ്റ്റിക്ക് ചെയ്യാം, ഒട്ടിച്ച് വിടാം. പിന്നെ ഒരു സ്പെഷ്യൽ പോയിൻ്റായിട്ട് പറഞ്ഞത് കൈയുടെ പുറകു വശത്ത് ഈ ജോയിൻറ്റിൽ ഇൻഡെക്സ് ഫിംഗറിൻ്റെ ചൂണ്ടുവിരലിൻ്റെ സൈഡിൽ ഈ ജോയിൻറ്റിൽ നമുക്ക് അതൊരു സ്പെഷ്യൽ പോയിൻ്റാണ്, അവിടെ ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗ്ഗമാണ്, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഞാനിപ്പോൾ ചെയ്യുന്നുണ്ടത്. അപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ടും അതിൻ്റെ അകത്ത് എനിക്കറിയാൻ പറ്റും. സോ നമുക്ക് ഡിഫറൻറ്റ് നോളജ് നമുക്ക് യൂസ് ചെയ്യാം. മാസ്റ്റർ തുങ് ആണെങ്കിൽ മാസ്റ്റർ തുങ്ങിൻ്റെ അക്യുപഞ്ചർ ചെയ്യാം, അക്യുപഞ്ചർ ഉപയോഗിക്കാം. അതുപോലെ സുജോക്കിനകത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ നമുക്ക് തന്നെയോ ആർക്കെങ്കിലും ഒക്കെ വരുമ്പോൾ ചെയ്ത് നോക്കുക. അതിൻ്റെ റിസൾട്ട് എന്നെയും കൂടെ ഒന്ന് അറിയിക്കുക. ഓക്കെ, നമ്മൾ എത്ര ദിവസം ചെയ്തു, ഇതിൽ ഏതൊക്കെയാണ് ചെയ്തത് എന്ന് നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഡിസ്കസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് വച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. നമസ്കാരം. വീഡിയോ മുഴുവൻ കാണുക, അതിൻ്റെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. ഓക്കെ, താങ്ക് യു.